ബള്ളൂർ കുറുവടുക്കറോട് പൊട്ടിപ്പൊളിഞ്ഞ് വർഷങ്ങളായിട്ടും അറ്റകുറ്റപ്പണി പോലും നടത്താൻ തയ്യാറാകാത്ത അധികൃതരുടെ അനാസ്ഥയിൽ പ്രതിഷേധം ശക്തമാകുന്നു. 7 കിലോമീറ്റർ റോഡാണ് കാൽനട യാത്ര പോലും സാധ്യമാകാതെ പൂർണ്ണമായും തകർന്നിട്ടുള്ളത്. പൈവളിക പഞ്ചായത്തിലെ ബള്ളൂരിൽ നിന്നും കുറുവടുക്കയിലേക്കുള്ള 7 കിലോമീറ്ററോളം ടാറിംഗ് റോഡാണ് പൂർണ്ണമായും തകർന്നിട്ടുള്ളത്. 12 വർഷത്തിലധികമായി ഈ റോഡിന്റെ അവസ്ഥ ഇതാണ്. പല സ്ഥലങ്ങളിലും റോഡ് പൂർണ്ണമായും തകർന്ന് ടാറിംഗ് തന്നെ ഇല്ലാതായി കഴിഞ്ഞു. തകർന്ന റോഡിലെ ജില്ലിക്കല്ലിന് മുകളിലൂടെയാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. ഇതുവഴി കടന്നുപോകുന്ന ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമായി കഴിഞ്ഞു. കേരളത്തിൽ നിന്നും കർണാടകയിലേക്ക് പോകുന്ന പാത കൂടിയാണിത്. എന്നാൽ കേരള ബോർഡർ കഴിഞ്ഞാൽ ഈ റോഡ് ടാറിംഗ് ചെയ്ത് ഗതാഗത യോഗ്യമാണ്. ആരാധനാലയങ്ങളിലേക്കുൾപ്പെടെ ദിവസേന നിരവധി പേർ യാത്ര ചെയ്യുന്ന ഈ റോഡ് മഴക്കാലമായാൽ പൂർണ്ണമായും ചെളിക്കുളമായി മാറും. പിന്നെ ഇതുവഴി കാൽനട യാത്ര പോലും ദുസ്സഹമാണ്. പഞ്ചായത്തിന്റെ 3 വാർഡുകളിലൂടെ കടന്നുപോകുന്ന ഈ റോഡിനെ പ്രധാനമായും ആശ്രയിക്കുന്നത് പ്രദേശത്തെ കർഷകരാണ്. എന്നാൽ റോഡ് ഇത്തരത്തിലായതുകൊണ്ട് തന്നെ ഇവരുടെ വിളകൾ മാർക്കറ്റിലെത്തിക്കുന്നതിന് വലിയ പ്രതിസന്ധിയാണ് കർഷകർ നേരിടുന്നത്. ആശുപത്രി ആവശ്യങ്ങൾക്കുൾപ്പെടെ ടാക്സി വാഹനങ്ങൾ വിളിച്ചാൽ ഇതുവഴി വരാറില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. 1984 റോഡായിട്ടുണ്ട്, അതിന്റെ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഈ റോഡിൽ പോകുന്ന കുറേ നിരവധി ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ റോഡിന്റെ ഈ പഞ്ചായത്താണ് ഈ റോഡിന്റെ ഇത് നോക്കേണ്ടത്. ഈ പഞ്ചായത്തിന്റെ 3 വാർഡ് പരിധി വരുന്ന ഇതിൽ ഒരു 200 വീടോളം ഉണ്ട് ഈ റോഡിന്റെ പരിധി. പുരാതന അമ്പലമുണ്ട്, പക്ഷേ ജനങ്ങൾക്ക് പോണി ഭയങ്കര കഷ്ടപ്പാടാണ്. രാത്രി ഇടുമ്പോൾ ഈ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ പെട്ടെന്ന് വണ്ടി വിളിച്ചെങ്കിൽ ഈ റോഡിൽ വണ്ടി വരുന്നുള്ളൂ. റോഡ് ശരിയില്ല അങ്ങനെ തന്നെ. ഇപ്പം കുറെ എല്ലാവർക്കും ഈ വെറും പാവപ്പെട്ട ആൾക്കാരുള്ള സ്വന്തം വണ്ടി ആയിട്ടില്ല. ആരെങ്കിലും ഒരു വണ്ടി വാടക വിളിച്ചെങ്കിൽ വരുന്നുമില്ല. 200 കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ഈ റോഡിനോടുള്ള അധികൃതരുടെ അനാസ്ഥ ഒഴിവാക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. പുതിയ പഞ്ചായത്ത് ഭരണസമിതിയിലാണ് ഇപ്പോൾ ജനങ്ങളുടെ ഏക പ്രതീക്ഷയുള്ളത്. ന്യൂസ് ബ്യൂറോ ഉപ്പള.